Hi everyone, welcome back to English Cafe. I am Aisha Shefrin. സോ ഇന്നത്തെ വീഡിയോ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഇപ്പോൾ നമ്മളുടെ ചുറ്റും ആനിമൽസിൻ്റെ ഒക്കെ പക്ഷികളുടേതൊക്കെ കുറേ സൗണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അത് എങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇംഗ്ലീഷ് വേർഡ് ഉണ്ടാവും. അപ്പം ആ വേർഡ്സ് നമുക്ക് അറിയലുണ്ടാവില്ല. അതായത് ഇപ്പോൾ പൂച്ചമ്യാവ് എന്ന് ചെല്ലുന്നതിന് എന്തായിരിക്കും പറയുക, അതേപോലെ പശുവിൻ്റെ കൗവിൻ്റെ ഒക്കെ സൗണ്ട് എൻ്റെ നാട്ടിലൊക്കെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ലൈക്ക് എന്നൊക്കെയാണ് പറയുക. അപ്പം എന്തായാലും ഈ ആനിമൽസിൻ്റെ ഒക്കെ സൗണ്ടിന് ഒരു വേർഡ് ഉണ്ടാവും. അപ്പം ആ വേർഡ് എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇങ്ങനെ ആനിമൽസിൻ്റെ ഒക്കെ വേർഡിന് നമ്മളൊരു മൊത്തത്തിലൊരു ടേം ഉണ്ട്, അതായത് ഓണമെറ്റോപ്പിയ എന്ന് പറയും. ഓക്കെ, ഓണമെറ്റോപ്പിയ അങ്ങനെ പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ ഇപ്പം ഫോർ എക്സാമ്പിൾ പൂച്ച ആണെങ്കിൽ പൂച്ചൻ്റെ ആ ഒരു സൗണ്ട്, ഒരു കരച്ചിലോ ആ ഒരു സൗണ്ട് നമ്മൾ മ്യാവ് എന്നാണ് കേൾക്കുന്നത്. അപ്പം അതേ ആ ഒരു വേർഡ്, ആ കേൾക്കുന്നത് എന്താണോ അത് നമ്മൾ ഒരു വേർഡാക്കി മാറ്റുമ്പം അതന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ആ ഒരു സൗണ്ടിന് നമ്മൾ പറയുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞു ക്യാറ്റിൻ്റെത് നമ്മൾ മ്യാവ് എന്നാണ് കേൾക്കുന്നത്. അത് കറക്റ്റ് ആ ഒരു സൗണ്ട് തന്നെയാണ് വേർഡായിട്ട് മാറുന്നതും. ഓക്കെ, മ്യാവ്. ഓക്കെ, MEOW അതാണ് ഈ പൂച്ചൻ്റെ സൗണ്ടിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം. സോ ഇതിന് നമ്മൾ പറയുന്ന ഒരു ടേമാണ് ഓണമെറ്റോപ്പിയ. ഓക്കെ, സോ ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ വീഡിയോ. സോ ഫസ്റ്റ് വൺ ക്യാറ്റിൻ്റെത് മ്യാവ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ആൻഡ് നെക്സ്റ്റ് വൺ മൂ. ഓക്കെ, മൂ എന്ന സൗണ്ട് കൗൻ്റെ സൗണ്ടിനാണ് നമ്മൾ ഇംഗ്ലീഷിൽ മൂ എന്ന് പറയാം, MOO. ഓക്കെ, കാരണം അത് കേൾക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ലൈക്ക് ആ ഒരു രീതിയിലാണ് തോന്നുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വേർഡ് വന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വൺ ബാർക്ക്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ദ ഡോഗ് ബാർക്ക്ഡ്. അതായത് ഡോഗിൻ്റെ വൗ എന്നുള്ള ആ ഒരു സൗണ്ട് ബാർക്ക് എന്നാണ് പറയാം. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വൺ ഹോസിൻ്റെ സൗണ്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്ന ഇമിറ്റേറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. അപ്പം ഹോസിൻ്റെ സൗണ്ടിന് നമ്മൾ പറയുന്ന വേർഡാണ് നെയ്. ഓക്കെ, NEIGH, നെയ്. ആൻഡ് നെക്സ്റ്റ് വൺ ബേർഡ്സിൻ്റെ സൗണ്ടിന് നമ്മൾ ട്വീറ്റ്, ദ ബേർഡ് ട്വീറ്റഡ്. അപ്പോൾ TWEET. ഓക്കെ, ട്വീറ്റഡ് എന്ന് പറയും. ഓക്കെ, ബേർഡിൻ്റെ സൗണ്ടിന് നമ്മൾ ട്വീറ്റഡ്. ആൻഡ് നെക്സ്റ്റ് വൺ ഹൂട്ട്. ഓക്കെ, കൂമനില്ലേ, കൂമൻ. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആക്ച്വലി കേട്ടിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ ഹൂട്ട് എന്നാണ് പറയുക. ഓക്കെ, ദ ഹൂട്ടഡ്. ആൻഡ് നെക്സ്റ്റ് വേർഡ് റോർ. അതും എല്ലാവർക്കും അറിയാൻ മതി. അതായത് സിംഹത്തിൻ്റെയൊക്കെ സൗണ്ട് ഭയങ്കര എന്താ പറയുക, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള സൗണ്ട് അല്ലേ, ഭയങ്കര ഒച്ചപ്പാടുള്ള സൗണ്ട് അല്ലേ. അപ്പം അതിന് നമ്മൾ റോർ എന്ന് പറയും, ദ ലയൺ റോർഡ്. ഓക്കെ, ദ ലയൺ റോർഡ്. ആൻഡ് നെക്സ്റ്റ് ബസ്, BUZZ. ബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബീസൊക്കെ അല്ലേ, തേനീച്ച എങ്ങനെ പറക്കുന്ന സമയത്തൊരു പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതിനാണ് നമ്മൾ ബസ് എന്ന് പറയുന്നത്. അപ്പം തേനീച്ച മാത്രമല്ല, ഏതെങ്കിലും ഇൻസെക്റ്റ് പറക്കുന്ന സമയത്തൊരു ഈ ഒരു സൗണ്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ ബസ് എന്ന് പറയും, ദ ബി ബസ്ഡ്. ഓക്കെ, സോ ഇത്രയൊക്കെയാണ്. ഐ ഹോപ്പ് ദിസ് വീഡിയോ വാസ് യൂസ്ഫുൾ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ. English Cafe. We present you the perfect English.